എല്ലാവർക്കും അല്ലു ക്രിക്കറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേറിയ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യ രണ്ട് ടി ട്വന്റിയിൽ തോറ്റ ഇന്ത്യ അവസാനത്തെ രണ്ട് ടി ട്വന്റിയിൽ മികച്ച വിജയമാണ് നേടിയത്. പരമ്പരയിൽ ഇന്ത്യ 2-2 ഒപ്പം എത്തുകയും ചെയ്തു. ഇനി അവസാനത്തെ ടി ട്വന്റിയിൽ ആര് ജയിക്കുന്നുവോ അവർക്ക് പരമ്പര നേടാൻ സാധിക്കും. ഇന്നലത്തെ മത്സരത്തിൽ ഇന്ത്യ ബാറ്റിംഗിലും ബൗളിങ്ങിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബാറ്റിംഗിൽ നല്ലൊരു ടാർഗറ്റ് നേടാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുപോലെ തന്നെ ബൗളിങ്ങിൽ സൗത്ത് ആഫ്രിക്കയെ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 87 റൺസിന് അവർക്ക് ഓൾ ഔട്ട് ആകേണ്ടി വന്നു. രണ്ട് തോൽവികൾക്ക് ശേഷം ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നടത്തിയത്. ഈ പരമ്പര ഇന്ത്യ നേടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നലെ മത്സരശേഷം ഋഷഭ് പന്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ബാറ്റിങ്ങിൽ അടിപതറിയപ്പോൾ ടീമിനെ മുന്നോട്ട് നയിച്ചത് ഹാർദിക് പാണ്ഡ്യയും ദിനേശ് കാർത്തികുമായിരുന്നു. അവർ രണ്ടുപേരുടെയും ഇന്നിങ്സ് മികച്ചതായിരുന്നു. അവർ ഇന്നലെ ബാറ്റിങ്ങിൽ ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ ഒരുപക്ഷേ ലോ സ്കോറിൽ ഞങ്ങൾ ഒതുങ്ങിയേനെ. അതുകൊണ്ട് വിജയത്തിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ആ രണ്ട് താരങ്ങൾക്ക് തന്നെയാണ്. കാർത്തിക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും 50 നേടുകയും ചെയ്തു. അതുപോലെ തന്നെ പാണ്ഡ്യയുടെ ഇന്നിങ്സ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആദ്യം തന്നെ ഒരുപാട് വിക്കറ്റുകൾ പോയപ്പോൾ ഇത്രയും മികച്ച ടോട്ടൽ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അവസാനം ഞങ്ങൾ മികച്ച ടാർഗറ്റിലേക്ക് എത്തി. അതുപോലെ തന്നെ മികച്ച ബൗളിംഗാണ് ഞങ്ങൾ കാഴ്ചവെച്ചത്. സൗത്ത് ആഫ്രിക്കയെ ഓൾ ഔട്ട് ആക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്തായാലും കളി ജയിച്ചതിൽ സന്തോഷമുണ്ട്. അടുത്ത മത്സരത്തിലും ഇതേ പ്രകടനം കാഴ്ചവെച്ച് പരമ്പര ഞങ്ങൾ നേടുമെന്നും ഋഷഭ് പന്ത് വ്യക്തമാക്കി. ഇന്ത്യൻ ആരാധകരെല്ലാം സന്തോഷത്തിലാണ്. ആദ്യ രണ്ട് കളി അടുപ്പിച്ച് തോറ്റപ്പോൾ പരമ്പര ഇന്ത്യയുടെ കൈവിട്ടുപോയെന്ന് എല്ലാവരും ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളിൽ ശക്തിയായി ഇന്ത്യ തിരിച്ചു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി അടുത്ത മത്സരത്തിൽ കൂടി ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര നേടാൻ സാധിക്കും. നിലവിലെ ഇന്ത്യൻ ടീമിൽ എല്ലാവരും മികച്ച ഫോമിലാണ്. അതുകൊണ്ട് അടുത്ത മത്സരവും ഇന്ത്യ തന്നെ ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അപ്പോൾ നമുക്ക് അവസാനത്തെ ടി ട്വന്റിക്ക് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേറിയ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.